ലോക്ക്ഡൗൺ നിങ്ങളുടെ മെയിൻസ് പ്രിപ്പറേഷനെ ബാധിക്കുന്നുണ്ടോ? ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അടച്ച അവസരത്തിൽ KAS മെന്റർ ക്ലാസ്സുകൾ ഇനി നിങ്ങളുടെ വിരൽ തുമ്പിൽ. KAS മെയിൻസ് ഓൺലൈൻ പ്രോഗ്രാം, 70 ലൈവ് ഓൺലൈൻ സെഷനുകൾ, മുഴുവൻ സിലബസിനെയും കവർ ചെയ്യുന്ന 200+ മണിക്കൂറിന്റെ വീഡിയോ ക്ലാസ്സുകൾ, 1000+ മെയിൻസ് ചോദ്യങ്ങളുടെ റൈറ്റിംഗ് പ്രാക്ടീസും ഡിസ്കഷനും, 3 പേപ്പറുകളെയും കവർ ചെയ്യുന്ന 2 ഫുൾ ടെസ്റ്റുകൾ, KAS പരിശീലനം ഇനി വീടിനുള്ളിൽ തന്നെ. പുതിയ ബാച്ച് April 27 ആരംഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങളുമായി ബന്ധപ്പെടുക. വെൽക്കം ടു KAS മെന്റർ വീഡിയോ ലെക്ചർ സീരീസ് ഫോർ സയൻസ് ആൻഡ് ടെക്നോളജി. ഇന്ന് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് ന്യൂക്ലിയർ പോളിസി എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ന്യൂക്ലിയർ പോളിസി എന്നതിനെ പറ്റി പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് ന്യൂസിൽ ചിലപ്പോൾ കാണുന്നുണ്ടാവും ഇന്ത്യ എന്താണ്, അല്ലെങ്കിൽ ഇന്ത്യ അല്ലെങ്കിൽ നോർത്ത് കൊറിയ പല രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ന്യൂക്ലിയർ വെപ്പൺസ് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്താണ് പുതിയ ട്രീറ്റികൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ NSG-യിൽ ഇന്ത്യക്ക് എൻട്രി കിട്ടുന്നില്ല, ചൈന എതിർക്കുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ ന്യൂസുകളിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ നോക്കണ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ ഒരു ന്യൂക്ലിയർ പോളിസി അല്ലെങ്കിൽ ന്യൂക്ലിയർ പോളിസി എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടത്, ന്യൂക്ലിയർ എനർജി അതിൻ്റെ യൂസസുമായിട്ടാണ്. അപ്പോൾ ഈ ന്യൂക്ലിയർ എനർജി എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതിനുശേഷം നമ്മൾ പഠിക്കുന്നത് അതെങ്ങനെയാണ് ഓരോ രാജ്യങ്ങളും യൂസ് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ യൂസ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്, അതല്ലെങ്കിൽ കൺസേൺസ് എന്താണ്, അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് വേൾഡ് ലെവലിൽ എന്തൊക്കെ ട്രീറ്റികളുണ്ട്, അങ്ങനെയുള്ള ട്രീറ്റികൾ എന്താണ്, അതിലേതൊക്കെ ഇന്ത്യ മെമ്പറാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കത് അറിയേണ്ടത്. നമ്മൾ ഇതിൻ്റെ ഒരു ബ്രീഫ് സ്റ്റഡിയാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ അതിൽ എല്ലാ മേഖലകളിലും നമ്മൾ ടച്ച് ചെയ്യുന്നില്ല, പക്ഷേ എന്താണ് മൊത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാം ഒന്ന് കവർ ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളതിൽ ഏതിലൊക്കെയാണ് മെമ്പർ, എന്തുകൊണ്ടാണ് ആവാൻ പറ്റാത്തത്, ഇന്ത്യ ഇത്രയും കാലമായിട്ട് എത്രത്തോളം എന്ത് ചെയ്തിട്ടുണ്ട്, ന്യൂക്ലിയർ ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ജസ്റ്റ് ഒന്ന് നോക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന 1-2 questions കൂടി ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ തീരും. നിങ്ങൾക്ക് ഇതുപോലുള്ള ടോപ്പിക്സിന് ഈ പറഞ്ഞ സിലബസിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്സ് ഏതാണെന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഏതാണ് ടോപ്പിക്സ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ന്യൂക്ലിയർ എനർജീനെ പറ്റിയിട്ടാണ് ഈ കാര്യങ്ങളിൽ സംസാരിക്കാൻ പോകുന്നത്. ന്യൂക്ലിയർ എനർജി ഉണ്ടാവുന്നത് ബേസിക്കലി 2 പ്രോസസ്സുകളിലൂടെയാണ്. ഒന്ന് ന്യൂക്ലിയർ ഫിഷൻ, അതുപോലെ തന്നെ മറ്റൊന്ന് ന്യൂക്ലിയർ ഫ്യൂഷനാണ്. ഫ്യൂഷൻ എന്നുള്ള പേര് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ്, എന്തോ 2 വസ്തുക്കൾ ഫ്യൂസ് ചെയ്തുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന എനർജിയാണ്. ബേസിക്കലി അതെല്ലാം ന്യൂട്രോൺസും അല്ലെങ്കിൽ എന്താണ് ഒരു ആറ്റത്തിൻ്റെ അകത്ത് വരുന്ന ന്യൂക്ലിയസിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾക്കനുസരിച്ചിട്ടാണ് ഈ 2 പ്രോസസ്സുകളും നടക്കുന്നത്. ആറ്റംസ് അല്ലെങ്കിൽ എന്താണ് എലമെൻറ്റ്സ് വളരെ വലുതാവും തോറും അവരുടെ ന്യൂക്ലിയസിൻ്റെ സ്റ്റെബിലിറ്റി കുറയുകയും അതിൽ നിന്നും സ്റ്റെബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് അവരെന്താണ് ചെയ്യുക, വലിയ ആറ്റംസ് പൊട്ടിപ്പൊളിഞ്ഞ് ചെറിയ ആറ്റംസായി മാറുന്നു. ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്നത്. പക്ഷേ ചില ആറ്റംസിനാണെന്നുണ്ടെങ്കിലും വളരെ ചെറുതായ കാരണം അവർക്കും എന്താണ് എക്സസ് എനർജിയാണുള്ളത്. അപ്പോൾ അവരും സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, കൂടിച്ചേർന്ന് ഒരു മീഡിയം ലെവൽ ആറ്റംസ് ആവുന്നു. ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാവും. സൂര്യനിലെന്ന് പറയുന്നത് എന്താണ്, ഹൈഡ്രജൻ ആറ്റംസ് കൂടി ചേർന്നിട്ട് ഹീലിയം ആവുന്നത്. അങ്ങനെ അവർ സ്റ്റേബിൾ ആകുമ്പോൾ എന്ത് ചെയ്യണം, എനർജി റിലീസ് ചെയ്യാണ്. അപ്പോൾ അവിടെ എന്താണ് കൂടിച്ചേരുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതെന്താണ്, ന്യൂക്ലിയർ ഫ്യൂഷനാണ്. പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആറ്റം ബോംബ് അങ്ങനെയുള്ള ന്യൂക്ലിയർ വെപ്പൺസ് എന്താണ്, അത് യുറാനിയം അല്ലെങ്കിൽ പ്ലൂട്ടോണിയം അങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് മേക്ക് ചെയ്യുന്നത്. അതെന്താ ചെയ്യുന്നത്, വലിയ അറ്റോമിക് നമ്പറുള്ള ആറ്റംസ് ആണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവരുടെ സ്റ്റെബിലിറ്റി ബുദ്ധിമുട്ടായിട്ട് വരാണ്, അവർ പൊട്ടിപ്പൊളിഞ്ഞ് എന്താവാണ് ചെറിയ ആറ്റംസായി മാറുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ 2 രീതിയിൽ ഏത് 2 കേസിലാണെങ്കിലും എന്താണ് എനർജി റിലീസ് ചെയ്യുന്നുണ്ട്. ആ എനർജി നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നു അനുസരിച്ചിട്ടാണ് നമ്മളതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ എനർജി നമ്മൾ റിയാക്ടേഴ്സിൽ യൂസ് ചെയ്ത് ഇലക്ട്രിസിറ്റി പവർ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള നല്ല യൂസസ് ഉണ്ട്. അത് കൂടാതെ തന്നെ ഇതിൻ്റെ മറ്റൊരു യൂസ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ വെപ്പൺസിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾ അറിയണ്ടാവും ഹിരോഷിമ നാഗസാക്കി അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ ന്യൂക്ലിയർ വെപ്പൺസ് ആയിട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ 2 രീതിയിൽ നമ്മൾ എനർജി ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇതിൽ പ്രശ്നം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ന്യൂക്ലിയർ ടെസ്റ്റുകൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഉപയോഗം വരുമ്പോൾ ബാക്കിയുള്ള ജനങ്ങൾക്കൊരു ഭീതി വരുന്നുണ്ട് ന്യൂക്ലിയർ വെപ്പൺസ് കൺട്രി ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ നോക്കുന്നത് ഇന്ത്യ നടത്തിയ ന്യൂക്ലിയർ ടെസ്റ്റുകളാണ്.
ഇന്ത്യ ആദ്യം നടത്തുന്നത് 1974 നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സ്മൈലിംഗ് ബുദ്ധ എന്ന് കോഡ് നെയിം ചെയ്ത ഇന്ത്യയുടെ ഫസ്റ്റ് ന്യൂക്ലിയർ ടെസ്റ്റ്. അപ്പോൾ അത് നടത്തുന്നത് പൊക്രാനിലാണ്. അപ്പോൾ അതിന് പൊക്രാൻ മണ്ണ് എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആയിരിക്കുമ്പോഴാണ് ആ ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് കാനഡയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പ്ലൂട്ടോണിയം കൊണ്ടുവന്നിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ആ പറഞ്ഞ റിയാക്ഷൻസ് നടത്തി നമ്മളൊരു ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തുന്നു. അപ്പോൾ ഇന്ത്യ ഒരു ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തി ന്യൂക്ലിയർ ക്യാപബിൾ ആയിട്ടുള്ള രാഷ്ട്രമാകുമ്പോൾ ചുറ്റുപാടുള്ള രാജ്യങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ രൂപീകരിച്ചു, ചില ട്രീറ്റികളിൽ ഇന്ത്യയോട് സൈൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്യാണ്, ഇന്ത്യ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം എന്താണ് ന്യൂക്ലിയർ ക്യാപബിൾ ആണ്. അപ്പോൾ അതൊരു ഡിസ്ക്രിമിനേറ്റ് ആയിട്ടുള്ള ട്രീറ്റികളാണെന്ന് പറഞ്ഞ് പല ട്രീറ്റികളിലും ഇന്ത്യ സൈൻ ചെയ്തിട്ടില്ല. ഇതിനുശേഷം 1998 ഓപ്പറേഷൻ ശക്തി എന്ന് പറയുന്ന കോഡ് നെയിമിൽ അല്ലെങ്കിൽ പൊക്രാൻ 2 എന്ത് ചെയ്യാണ്, ഇന്ത്യ വീണ്ടും ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തുകയാണ്. അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു അപ്പോഴത്തെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ. അതുകൂടി ആ ഒരു ടെസ്റ്റ് കൂടി നടത്തിയിട്ട് ഇന്ത്യ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുന്നു. അതുകൂടി നടത്തി കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്, ജപ്പാൻ US അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഇന്ത്യയുടെ മുകളിൽ സാങ്ഷൻസ് വെക്കാൻ തുടങ്ങി. സാങ്ഷൻസ് വെക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഈ രണ്ട് ടെസ്റ്റുകളാണ് നടത്തിയത്. ചില പുസ്തകങ്ങളിൽ ബുദ്ധ സ്മൈൽസ് അഗൈൻ എന്ന് പറഞ്ഞിട്ട് അതിനെ നെയിം ചെയ്ത് കാണാറുണ്ട്. ആക്ച്വലി ഒരു ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത് അവരുടെ ഏതാണ്, ഓപ്പറേഷൻ ശക്തിയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ന്യൂക്ലിയർ ടെസ്റ്റുകൾ നടത്തി. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഈ പറഞ്ഞ വസ്തുക്കൾ ഒരു പീസ് സമയത്ത്, അതായത് സമാധാനം നിലനിൽക്കുന്ന അന്തരീക്ഷത്തിലും അതുപോലെ തന്നെ യുദ്ധകാലഘട്ടത്തിലും നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യുന്നതാണ്, അത് ഒരു രാജ്യം എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ന്യൂക്ലിയർ ഡോക്ട്രൈൻ പറയണത്. അതായത് ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റ് എങ്ങനെയാണ് ഈ ന്യൂക്ലിയർ വെപ്പൺസ് പീസ് ടൈമിലും വാർ ടൈമിലും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇന്ത്യയുടെ ഡോക്ട്രൈനിൽ പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് നോക്കണം. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയുകയാണ്, 1998 എന്ത് ചെയ്തു, ഇന്ത്യ ഈ പറഞ്ഞ ടെസ്റ്റ് നടത്തിയതിന് ശേഷം അനൗൺസ് ചെയ്യുകയാണ് എന്താണ്, നോ ഫസ്റ്റ് യൂസ് ഓഫ് ന്യൂക്ലിയർ വെപ്പൺസ്. അതായത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ആദ്യം തന്നെ ന്യൂക്ലിയർ വെപ്പൺസ് യൂസ് ചെയ്യില്ല, നമ്മുടെ മീതെ മറ്റു രാജ്യങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ന്യൂക്ലിയർ വെപ്പൺസ് തിരിച്ചുപയോഗിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ന്യൂക്ലിയർ ക്യാപബിൾ അല്ലാത്ത ഒരു രാജ്യത്തിൻ്റെ മുകളിൽ യൂസ് ചെയ്യില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അത് 1998 പറഞ്ഞെങ്കിലും ഒരു 2003 ആ ഒരു കാലഘട്ടത്തിലാണ് അത് ഫോർമലി അഡോപ്റ്റ് ചെയ്തു വരുന്നത്. ഈ നോ ഫസ്റ്റ് യൂസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഡോക്ട്രൈനാണ് എന്ന് പറഞ്ഞു. അതായത് നമ്മൾ വാർ ടൈമിലും പീസ് ടൈമിലും എങ്ങനെയാണ് അത് യൂസ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് നമുക്കുള്ള ഉപകാരങ്ങൾ അല്ലെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന പ്രോബബിലിറ്റി, അതായത് ന്യൂക്ലിയർ യൂസ് നമ്മൾ എത്രത്തോളം കുറയ്ക്കും എന്നുള്ളതിൻ്റെ ഒരു പ്രോബബിലിറ്റി അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ, അതായത് ഇന്ത്യ ചൈന പാകിസ്ഥാൻ അങ്ങനെയുള്ള ഒരു ഏരിയ എടുത്ത് നോക്കുമ്പോൾ ഒരു ന്യൂക്ലിയർ എസ്കലേഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കയോസ് ഒഴിവാക്കാനും ഈ പറഞ്ഞ നോ ഫസ്റ്റ് യൂസ് പോളിസി സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇന്ത്യക്ക് ന്യൂക്ലിയർ സപ്ലൈ ഗ്രൂപ്പ് അല്ലെങ്കിൽ NSG അല്ലെങ്കിൽ UNSC യുണൈറ്റഡ് നാഷണൽ സെക്യൂരിറ്റി കൗൺസിലും മെമ്പർ ആവാനുള്ള ഒരു സാധ്യത കൂടി അതൊരുക്കി തരുന്നുണ്ട്. ഈ ഐഡിയ, അതായത് നോ ഫസ്റ്റ് യൂസ് പോളിസി എന്നതിൻ്റെ ഒരു ഐഡിയ, ചില രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റ്സ് അത് റിജക്റ്റ് ചെയ്തു, അങ്ങനെ പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലാന്ന്. പക്ഷേ ആക്ച്വലി നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇതൊരു ഡിറ്ററൻസ് കൂടിയാണ്. അതായത് ഞങ്ങളുടെ കയ്യിലും ന്യൂക്ലിയർ വെപ്പൺ ഉണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ നിൽക്കരുത് എന്ന് പറയുന്ന രീതിയിലൊരു ആൻറ്റിഡോട്ടായിട്ട് നമ്മളിതിനെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ്, പക്ഷേ ഈ ന്യൂക്ലിയർ വെപ്പൺ ക്യാപബിൾ അല്ലാത്തൊരു രാജ്യത്തിൻ്റെ മുകളിൽ നമ്മൾ യൂസ് ചെയ്യില്ല. അതുപോലെ തന്നെ ഒരിക്കലും നമ്മുടെ മീതെ, ഇനിയിപ്പോൾ ന്യൂക്ലിയർ ക്യാപബിൾ ആയിക്കോട്ടെ, പക്ഷേ അവർ നമ്മുടെ മേലെ യൂസ് ചെയ്യാതെ നമ്മൾ തിരിച്ച് യൂസ് ചെയ്യില്ല എന്നുള്ളൊരു കണ്ടീഷനും കൂടി നമ്മൾ പറയാതെ പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഈ പറഞ്ഞ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ, അതായത് 1974 ഇന്ത്യ എന്ത് ചെയ്യാണ്, ടെസ്റ്റുകൾ നടത്തുകയാണ്. അപ്പോൾ ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ലോകം അല്ലെങ്കിൽ ലോകത്തിലെ ചില രാഷ്ട്രങ്ങൾ ചേർന്ന് ഒരുക്കിയൊരു ഗ്രൂപ്പാണ് എന്തെന്ന് പറയുന്നത്, ന്യൂക്ലിയർ സപ്ലൈസ് ഗ്രൂപ്പ്. അതായത് ന്യൂക്ലിയർ റിയാക്ഷൻസ് നടത്താൻ വേണ്ട സപ്ലൈ കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് എന്ത് സംഭവിക്കുന്നത്, ഈ പറഞ്ഞ രീതിയിൽ ടെസ്റ്റുകൾ നടത്താൻ പറ്റുക എന്ന് പറഞ്ഞ് ആ സപ്ലൈനെ കൺട്രോൾ ചെയ്യുകയാണ് അവരുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് NSG എന്നുള്ളത് നോക്കാം. 1974 ഇന്ത്യയുടെ ന്യൂക്ലിയർ ടെസ്റ്റിന് റെസ്പോൺസ് ആയിട്ടാണ് അത് വന്നത്. ഇതൊരു മൾട്ടിലാറ്ററൽ കൺട്രോൾ റെജീം ആണ്. അതുപോലെ തന്നെ ന്യൂക്ലിയർ സപ്ലൈസ് എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അങ്ങനെ NSG ആദ്യം മീറ്റ് ചെയ്തത് നവംബർ 1975 ലണ്ടനിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് അവരെ ലണ്ടൻ ക്ലബ്ബ് എന്ന് അറിയപ്പെടാറുണ്ട്.
ഇതിൽ 48 സപ്ലയർ സ്റ്റേറ്റ്സിന് മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവരെ. ഒരു ഫോർമൽ ഓർഗനൈസേഷൻ ഒന്നുമല്ല, പക്ഷേ അവർക്ക് അതിൻ്റെതായ കൺട്രോളിങ് പവറും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. അപ്പോൾ നിങ്ങൾ ഈ സ്ലൈഡിൽ കാണുന്നത് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ NSGയുടെ മെമ്പേഴ്സായിട്ടുള്ള രാഷ്ട്രങ്ങളാണ്. അപ്പോൾ അതിൽ ഇന്ത്യ മെമ്പറല്ല, എന്നാൽ ചൈന മെമ്പറാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പാകിസ്ഥാനും മെമ്പറല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ UN സെക്യൂരിറ്റി കൗൺസിലേക്ക് കടക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂക്ലിയർ ടെസ്റ്റുകൾ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ വെപ്പൺസിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് എനർജി ക്രിയേറ്റ് ചെയ്യാനും കൂടിയിട്ട് എന്ത് വേണമെന്നുണ്ട്, ഈ പറഞ്ഞ ന്യൂക്ലിയർ ഫ്യൂവൽസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വേണം. അപ്പോൾ അതിന് നമുക്ക് പല ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ നിന്നും കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഏത് ഗ്രൂപ്പ് തടയാണ്? NSG തടയാണ്. അപ്പോൾ നമ്മൾ NSGയിൽ ഒരു മെമ്പർ ആവുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ഈ പറഞ്ഞ പെലിന്തപ ട്രീറ്റി എന്ന് പറയുന്ന മറ്റൊരു ട്രീറ്റി ഉണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഇടയിലുള്ള ഒരു ട്രീറ്റിയാണ്. അതുപ്രകാരം NSGയിലെ മെമ്പറായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ എന്ത് കൊടുക്കുകയുള്ളൂ, അവർ സപ്ലൈ ചെയ്യുള്ളൂ. അപ്പോൾ NSGയിലെ മെമ്പർ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആഫ്രിക്കയിൽ നിന്ന് ഈ പറഞ്ഞ ന്യൂക്ലിയർ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ എനർജിയുടെ ഷോർട്ടേജും നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇത്രയും കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, NSGയിലെ മെമ്പർ ആവണം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം പറഞ്ഞാൽ NSGയിലെ മെമ്പർ നമുക്ക് ഇപ്പോൾ ആവാൻ പറ്റാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ NPT നമ്മൾ സൈൻ ചെയ്തിട്ടില്ല എന്നാണ്. അതായത് നോൺ പ്രോലിഫറേഷൻ ട്രീറ്റി എന്ന് പറയുന്ന ട്രീറ്റിൽ നമ്മൾ സൈൻ ചെയ്തിട്ടില്ല എന്നാണ്. നമ്മളത് പറഞ്ഞു നേരത്തെ, എന്താണ് ഒരു ഡിസ്ക്രിമിനേറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഉള്ള ട്രീറ്റി ആയ കാരണമാണ് എന്ത് ഇന്ത്യ സൈൻ ചെയ്യാതിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ന്യൂക്ലിയർ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കില്ല എന്ന് പണ്ട് പറഞ്ഞു. പക്ഷേ ഈയിടെ എന്താണ് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞു അതിൽ ചിലപ്പോൾ ഞങ്ങൾ ചേഞ്ചസ് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ഒരു ഡൈനാമിക് ആയിട്ടുള്ള കാര്യമാണത്. അതായത് ഓരോ ഭരണകക്ഷികൾ മാറുന്നതനുസരിച്ചിട്ട് ഈ പറഞ്ഞ അവർക്ക് പോളിസി മാറ്റാവുന്നതാണ്. അപ്പോൾ അങ്ങനെ മാറ്റുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും മൊത്തത്തിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ചേഞ്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് യൂസ് പോളിസി എടുത്ത് കളയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ പറഞ്ഞ എസ്കലേഷൻസ് ഉണ്ടാവും, ഇവിടെയുള്ള അസമാധാനം പോവും, അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. പക്ഷേ നമ്മളെന്താണ് ഒരു ഡിറ്ററൻസ് ആയിട്ട് മാത്രമാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ വലിയ പ്രശ്നമില്ലാതെ നീങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ന്യൂക്ലിയർ എനർജി അല്ലെങ്കിൽ ഇന്ത്യയുടെ ന്യൂക്ലിയർ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്ന അപ്പോൾ ടോപ്പിക്സ് ഇത്രയ്ക്കാണ് പറഞ്ഞ ന്യൂക്ലിയർ എനർജി എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു, ഇന്ത്യയുടെ ന്യൂക്ലിയർ ടെസ്റ്റുകൾ നോക്കി, അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ വേൾഡ് എന്തൊക്കെ ഗ്രൂപ്പുകൾ ഫോം ചെയ്തു, ആ ഗ്രൂപ്പ് ഫോം ചെയ്തു, ഇപ്പോൾ ഇന്ത്യക്ക് അതിലെ മെമ്പറാണോ, എന്തുകൊണ്ടാവാൻ പറ്റുന്നില്ല, ആയി കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ നോക്കിയത്. ഇനി നമുക്ക് ഒന്ന് രണ്ട് മോക്ക് ക്വസ്റ്റ്യൻസ് കൂടി നോക്കാവുന്നതാണ്. മെയിൻസിന് വേണ്ടിയിട്ടുള്ള 3 മോക്ക് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. 2 മാർക്സിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മളൊരു 20-25 വേർഡ്സ് ആണ്. 5 മാർക്സിൻ്റെ 50-60 വേർഡ്സ്, 10 മാർക്കിൻ്റെ ഒരു 100-120 വേർഡ്സ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാൻ 2 മാർക്സിൻ്റെ ആണ്. വാട്ട് ഈസ് ന്യൂക്ലിയർ ഫിഷൻ ആൻഡ് ഫ്യൂഷൻ? ഡയറക്റ്റ് ചോദ്യമാണ്, അതിൻ്റെ ഡെഫിനേഷൻസ് എഴുതിയാൽ മതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 5 മാർക്സിനാണ്. റൈറ്റ് എ നോട്ട് ഓൺ ഇന്ത്യാസ് ന്യൂക്ലിയർ ടെസ്റ്റ്. ഇനി 10 മാർക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ. വാട്ട് ഈസ് ദ സിഗ്നിഫിക്കൻസ് ഓഫ് ഇന്ത്യ ബീങ് എ മെമ്പർ ഓഫ് NSG? ഇവിടെ NSG എന്താണ്? ന്യൂക്ലിയർ സപ്ലൈസ് ഗ്രൂപ്പാണ്. കമൻറ്റ്. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ട്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ന്യൂക്ലിയർ പോളിസി കാര്യങ്ങൾ പറഞ്ഞു, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു, ഇനി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തു. അപ്പോൾ ഇതോടുകൂടി ഈ സെഷൻ തീരുകയാണ്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള ടോപ്പിക്സ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കാര്യങ്ങളും രേഖപ്പെടുത്താവുന്നതാണ്. ദാറ്റ്സ് ഓൾ ഫ്രണ്ട്സ്, താങ്ക് യു. ഇന്നലെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് 3 ചോദ്യമാണ്. ഒരു 2 മാർക്കിൻ്റെ ചോദ്യം, ഒരു 5 മാർക്കിൻ്റെ ചോദ്യം, ഒരു 10 മാർക്കിൻ്റെ ചോദ്യം. 2 മാർക്കിൻ്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു, ബ്രീഫ്ലി എക്സ്പ്ലെയിൻഡ് അബൌട്ട് കരുമാടിക്കുട്ടൻ ബുദ്ധ ഇടൽ. അപ്പോൾ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആ ബുദ്ധവിഗ്രഹം കിട്ടിയിട്ടുള്ള സ്ഥലം, കിട്ടിയിട്ടുള്ള കാലഘട്ടം, ആ ബുദ്ധവിഗ്രഹം എന്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുപോലെ തന്നെ ആ ബുദ്ധവിഗ്രഹത്തിൻ്റെ യുണീക്കായിട്ടുള്ള ഫീച്ചേഴ്സ്, ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിക്കാനൊരു സ്കോപ്പ് മാത്രമേ ആ ചോദ്യത്തിനകത്തുള്ളൂ. 2 മാർക്കിൻ്റെ ചോദ്യമാണ്. അപ്പോൾ കിട്ടിയിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. കിട്ടിയിട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത് AD 9 നൂറ്റാണ്ടിനും 12 നൂറ്റാണ്ടിനും ഇടയ്ക്കുള്ള കാലഘട്ടമാണ്. കാലഘട്ടം ഇതുവരെ നിർണ്ണയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എങ്കിൽ കൂടി ഒരു 12 നൂറ്റാണ്ടിന് ശേഷമുള്ള ഒരു കാലഘട്ടം ഒരു കാരണവശാലും എഴുതരുത്. 12 നൂറ്റാണ്ടോടുകൂടി ബുദ്ധിസം പൂർണ്ണമായിട്ടും കേരളം എന്ന് പറയുന്ന ഈ പ്രദേശത്ത് നശിച്ചു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. അതുകൊണ്ട് 12 നൂറ്റാണ്ടിന് ശേഷമുള്ള ഒരു കാലഘട്ടം എഴുതരുത്. AD 9 നൂറ്റാണ്ടിനും 12 നൂറ്റാണ്ടിനും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടത്തിലാണ് അത് കിട്ടുന്നത്. ഒരു ഗ്രാനൈറ്റ് സ്റ്റോണിൽ തീർത്തിട്ടുള്ള ഇമേജാണ് അത്. അതുപോലെ തന്നെ ഒരു യോഗ പോസ്റ്ററിൽ പത്മാസനത്തിൽ ധ്യാനഭാവത്തിലിരിക്കുന്ന ഒരു ഐഡലാണ് അത്. അത് പ്രത്യേകം സൂചിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. യോഗ പോസ്റ്ററിൽ ഒരു
ധ്യാനഭാവത്തിൽ പത്മാസനത്തിലിരിക്കുന്ന ഒരു ബുദ്ധ വിഗ്രഹമാണ് കരുമാടിക്കുട്ടനെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് മിസ്സിംഗ് ആണ്. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ 2 മാർക്കിനുള്ള ഒരു ചോദ്യം നമുക്ക് എഴുതാനായിട്ട് പറ്റും. അടുത്ത 5 മാർക്കിൻ്റെ ചോദ്യമാണ്, റൈറ്റ് ദ എവിഡൻസസ് ഫോർ ദ എക്സിസ്റ്റൻസ് ഓഫ് ബുദ്ധിസം ഇൻ കേരള അപ് ടു 12th century. 12th century വരെ കേരളത്തിൽ ബുദ്ധിസം നിലനിന്നിരുന്നു എന്നുള്ളതിന് എന്തൊക്കെ തെളിവുകളാണ് നമുക്ക് നൽകുവാനായിട്ട് സാധിക്കുന്നത്. 1st തെളിവ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞ നിർത്തിയ കാര്യം തന്നെയാണ്, കേരളത്തിൻ്റെ കൊല്ലം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നും കണ്ടുകിട്ടിയിട്ടുള്ള ബുദ്ധ ഐഡൽസ്. കരുമാടിക്കുട്ടൻ പോലെ ഒരുപാട് ബുദ്ധ വിഗ്രഹങ്ങൾ കേരളത്തിൻ്റെ കൊല്ലം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. കരുമാടി, മാവേലിക്കര, ഭരണിക്കാവ്, പള്ളിക്കൽ, കുന്നത്തൂര്, മരുതൂർക്കുളങ്ങര പോലെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും വിഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അടുത്ത ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്ഥലങ്ങളുടെ പ്രത്യേകതയാണ്. കൊല്ലം ജില്ല, ആലപ്പുഴ ജില്ല കടലിനോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന 2 ജില്ലകളാണ്. അതുകൊണ്ട് തന്നെ പ്രാചീന കേരളത്തിൽ ഈ ജില്ലകൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങൾക്ക് ശ്രീലങ്കയുമായിട്ടുള്ള മാരിടൈം റിലേഷൻ വളരെ പ്രസക്തമാണ്. ബുദ്ധമതം ഏറ്റവും കൂടുതൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നതും നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു സ്ഥലമാണ് ശ്രീലങ്ക എന്ന് പറയുന്നത്. അവരുടെ പ്രസൻസ്, അവരുമായിട്ടുള്ള കച്ചവട ബന്ധം ബുദ്ധമതം ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ളതിന് വലിയ തെളിവുകൾ നമുക്ക് നൽകുന്നുണ്ട്. 3rd തെളിവുകളെന്ന് പറയുന്നത് 12th century ശേഷം ഹിന്ദു ക്ഷേത്രങ്ങളാക്കപ്പെട്ട ബുദ്ധമത വിഹാര കേന്ദ്രങ്ങളാണ്. ഇന്നും കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്രങ്ങൾ പലതും പഴയ ബുദ്ധമത വിഹാര കേന്ദ്രങ്ങളായിരുന്നു. ഇന്നും പല അമ്പലങ്ങളിലെയും വിഗ്രഹങ്ങൾ ബുദ്ധൻ്റെ പല ഹൈന്ദവ രൂപമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് അമ്പലങ്ങളും ജനങ്ങളുമുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ് നമ്മുടെ ശബരിമല ടെമ്പിള്. ശാസ്താവ് എന്ന് പറയുന്നത് ബുദ്ധൻ്റെ ഹൈന്ദവ രൂപമാണ് എന്ന് വിശ്വസിച്ചു വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ ഇന്നും നിലനിൽക്കുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഇതിനൊരു വലിയ തെളിവ് നൽകുന്നുണ്ട്. 4th നമുക്ക് പറയാൻ പറ്റുന്ന ഒരു തെളിവെന്ന് പറയുന്നത് ശ്രീമൂലവാസം എന്ന് പറയുന്ന ബുദ്ധവിഹാര കേന്ദ്രത്തിൻ്റെ പ്രസൻസാണ്. ജിയോഗ്രഫിക്കലായിട്ട് നോക്കുമ്പോൾ കേരളത്തിലാണ് അത് നിലനിന്നിരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. വലിയൊരു കടൽക്ഷോഭത്തെ തുടർന്ന് നശിച്ചു പോയ ഒരു ബുദ്ധവിഹാര കേന്ദ്രമാണ് ശ്രീമൂലവാസം. അതിൻ്റെ ചില തെളിവുകൾ കടലിനടിയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്നും അമ്പലപ്പുഴയ്ക്കടുത്ത് ശ്രീമൂലവാസം എന്ന് പറയുന്ന ഒരു സ്ഥലം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ തെളിവ് നമുക്ക് സൂചിപ്പിക്കാനായിട്ട് പറ്റും. 4th നമുക്കൊരു തെളിവ് സൂചിപ്പിക്കാനായിട്ട് പറ്റുന്ന അല്ലെങ്കിൽ ഒരു എവിഡൻസ് നമുക്ക് കിട്ടുന്നത് എന്ന് പറയുന്നത് ലിറ്ററേച്ചർ വർക്കുകളിൽ നിന്നാണ്. ചിലപ്പതികാരം പോലെ, മണിമേഖല പോലെയുള്ള ലിറ്ററേച്ചർ വർക്കുകളിൽ നിന്ന് നമുക്ക് ബുദ്ധമതം ഇവിടെ നിലനിന്നിരുന്നു എന്ന് സ്ഥാപിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ശിലപ്പതികാരം എഴുതി ഇളങ്കോവടികൾ ഒരു ബുദ്ധ ഫോളോവറാണെന്ന് വിശ്വസിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ വർക്കുകളിൽ നിന്നും നമുക്കത് വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എലാബറേറ്റ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആ 5 മാർക്കിൻ്റെ ചോദ്യത്തിന് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. അടുത്തൊരു 10 മാർക്കിൻ്റെ ചോദ്യമായിരുന്നു, വാട്ട് ആർ ദ ഇമ്പാക്ട്സ് ഓഫ് ദ ആയനൈസേഷൻ ഇൻ ദ പോസ്റ്റ് സംഘം പീരീഡ്. ആയനൈസേഷൻ്റെ ഇമ്പാക്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. എല്ലാ മേഖലകളും സൂചിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പാക്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ആര്യൻസ് വരുന്നൊരു സമയത്ത് അവരുടെ ഇൻ്റലക്ച്വലായിട്ടുള്ള സ്കിൽസ് അവരുടെ അഡ്മിനിസ്ട്രേഷനിലും റൂളേഴ്സിലുമൊക്കെ പ്രയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ സാധാരണ ജനങ്ങളിലും ഭരണകാര്യങ്ങളിലൊക്കെ അവർ ഇടപെടാനായിട്ട് തുടങ്ങി, അവരുടെ സ്കിൽസ് അവർ തെളിയിക്കാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ സാധാരണ ജനങ്ങളിലും ഇൻ്റലക്ച്വൽ സ്കിൽസ് അവർ പ്രയോഗിക്കാനായിട്ട് തുടങ്ങി. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഈ മതത്തിലേക്ക്, ഹിന്ദു മതത്തിലേക്ക് ആകൃഷ്ടരാകുന്നൊരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എക്കണോമിക്കലായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ ആയിരുന്നു ആ സമയത്തുള്ളൊരു പ്രധാന റവന്യൂ സോഴ്സ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ആര്യൻസ് ലോക്കൽ റൂളേഴ്സിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കൈയടക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിന്നാണ് ഈ ഒരു ജന്മി സിസ്റ്റത്തിൻ്റെ ആരംഭം നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അത് പ്രത്യേകം സൂചിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തൊരു സോഷ്യൽ ആൻഡ് റിലീജിയസ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ ലൈഫിൽ ഒരു വലിയ ഇമ്പാക്റ്റ് കൊണ്ടുവരാനായിട്ട് ആയനൈസേഷൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അല്ലെങ്കിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളിലും വേദപഠനവും അതുപോലെ തന്നെ സംസ്കൃത ഭാഷയും കൊണ്ടുവരാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. സംസ്കൃത ഭാഷയുടെ വളർച്ചയും അതുപോലെ തന്നെ വേദപഠനവും സാമാന്യ ജനങ്ങളിൽ, സാധാരണ ജനങ്ങളിൽ എത്തിക്കുവാനായിട്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ബ്രാഹ്മിൻസ് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീടൊരു കൾച്ചറിൽ ഇതിലേക്കും അവർ കടക്കുന്നുണ്ട്. പല അമ്പലങ്ങളുടെയും
അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലേക്ക് അവർ ചുവടുവെക്കുന്നുണ്ട്. പല ചടങ്ങുകൾക്കും നേതൃത്വം നൽകുന്നത് പിന്നീട് ആര്യൻസ് ആയിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് പറ്റും. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ഒന്ന് സൂചിപ്പിക്കണം. പിന്നീട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു തെളിവെന്ന് പറയുന്നത് ലിറ്ററേച്ചർ ലാംഗ്വേജിൽ ഒരുപാട് ലിറ്ററേച്ചർ വർക്കുകൾ വരുന്നൊരു സമയമാണ് ആര്യനൈസേഷൻ്റെ കാലഘട്ടത്തിന്. ഒരുപാട് മലയാളത്തിന് സ്വന്തമായിട്ടൊരു ഇൻഡിപെൻഡൻ്റ് ലാംഗ്വേജ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഒരു സ്റ്റൈൽ ഉണ്ടാവുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. നമുക്ക് കുറച്ച് ബുക്കുകൾ വേണമെങ്കിൽ എക്സാമ്പിൾ എഴുതിയാലും നന്നായിരിക്കും. ശക്തിഭദ്രൻ്റെ ആശ്ചര്യ ചൂടാമണി, അതുപോലെ ശങ്കരാചാര്യരുടെ ബുക്കുകൾ വിവേക ചൂടാമണി, ആത്മബോധ, ശിവാനന്ദ ലഹരി പോലെയുള്ള ബുക്കുകൾ, ഇങ്ങനെയുള്ള കുറച്ച് ബുക്കുകൾ എക്സാമ്പിളായിട്ട് സൂചിപ്പിച്ചാൽ നന്നായിരിക്കും. ഒരു റിലീജിയൻ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന തന്നെയാണ്, നിലനിന്നിരുന്ന ബുദ്ധിസത്തെയും ജൈനിസത്തെയും തീർത്തും ഉന്മൂലമാക്കിക്കൊണ്ടാണ് ആര്യനൈസേഷൻ ഇവിടെ വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ സൂചിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് സൂചിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഭക്തി മൂവ്മെൻ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ദ്രാവിഡ സ്റ്റൈൽ ഓഫ് വേർഷിപ്പിലുണ്ടായിരുന്ന അമ്മൻ, കൊട്രവൈ പോലെയുള്ള ദൈവങ്ങൾക്കൊക്കെ പകരം വിഷ്ണു, ശിവ പോലെ ഇന്ന് ഫേമസ് ആയിട്ടുള്ള ഹിന്ദു ദൈവങ്ങളൊക്കെ അവരുടെ ഒരു കാലഘട്ടം ഉണ്ടാവുന്നത് ഈ പറയുന്ന ആര്യനൈസേഷന് ശേഷമാണ്. അപ്പോൾ അത് സൂചിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ആൻഡ് ലേണിങ്ങിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഉണ്ടായിരുന്ന ഗുരുകുല സിസ്റ്റത്തിൻ്റെ ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻസ് കൊണ്ടുവരാനായിട്ട് ആയർനൈസേഷന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ശാലകൾ കൊണ്ടുവരാനായിട്ട് ആയർനൈസേഷൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് തിരുവല്ല ശാല, അതുപോലെ മൂഴിക്കുളം ശാല, ഇങ്ങനെയുള്ള ശാലകൾ ഇവർ എഡ്യൂക്കേഷൻ നൽകിയിരിക്കുന്ന വലിയൊരു സംഭാവനയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ ഒരു കാര്യങ്ങളൊന്നും തന്നെ വിട്ടുപോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊന്ന് എലാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10 മാർക്കിൻ്റെ ചോദ്യം ഈസി ആയിട്ട് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എഴുതിയിരിക്കുന്ന ആൻസറുകളിൽ ഈ പോയിൻ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. താങ്ക് യു.